സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ 7999 മുതൽ, കൂടാതെ എമർജൻസി ഫ്ലാഷ് ലൈറ്റ്, അയൺ ബോക്സ്, ഫ്ലാസ്ക് എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം. ചേലക്കര ഗ്രാമപഞ്ചായത്ത് ചെട്ടിത്തെരുവ് പാടശേഖരത്തിൽ തള്ളിയ മാലിന്യം 2 ദിവസത്തിനുള്ളിൽ നീക്കം ചെയ്യുമെന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ പി ബി പ്രിയേഷ്. പഞ്ചായത്തിന്റെ കരാറുകാരനാണ് മാലിന്യം കൊണ്ടു തള്ളിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചേലക്കര ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസം റൈറ്റ് ടു വിഷൻ്റെ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് 22-ാം വാർഡിൽ ചെട്ടിത്തെരുവ് പ്രദേശത്തിന് പിൻഭാഗത്ത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, 2 ലോഡ് പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ചെളിയും ഒരു പാടത്ത് നമ്മളുടെ പഞ്ചായത്തിൻ്റെ MCFൻ്റെ സമീപമുള്ള പ്രദേശത്തും പ്രദേശത്ത് കുന്നുകൂടി ഇട്ടിരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് പഞ്ചായത്ത് മെമ്പറും ഞാനും അവിടെ സ്ഥലം സന്ദർശിക്കുകയും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും കുപ്പികൾ, മറ്റ് കിണറിൽ നിന്ന് കോരിയ ചെളി, മറ്റ് ചാക്കുകൾ, അങ്ങനെ മാലിന്യങ്ങളൊക്കെ ആ പ്രദേശത്ത് കുന്നുകൂടി കിടക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ സാംക്രമിക രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടി ആയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ആരോഗ്യവകുപ്പ് ചെയ്യുന്നത്. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഈ മാലിന്യം കിണറിൽ നിന്ന് കൊണ്ടുവന്നിട്ട ആളുമായി സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അടുത്ത 2 ദിവസത്തിനുള്ളിൽ തന്നെ ഈ മാലിന്യങ്ങൾ മുഴുവൻ മാറ്റി അവിടെ അത്തരം പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ പ്രവർത്തന സജ്ജമാക്കാമെന്ന് അവിടെ കോൺട്രാക്ടർ നമ്മളോട് വാക്കാൽ സമ്മതിച്ചിട്ടുണ്ട്. ആരോഗ്യവകുപ്പിൻ്റെ കൂടുതൽ ശ്രദ്ധ ഇനി ആ പ്രദേശത്ത് നിർബന്ധമായും ഉണ്ടാകുമെന്ന് ഇതിനാൽ ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിൽ പറയുകയാണ്. അത് മറ്റൊരു വാർഡിലത്തെ പൊതുകിണറിലത്തെ മാലിന്യമാണ്, അത് പ്ലാസ്റ്റിക് തരംതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവിടെ കൊണ്ടുവന്നിട്ടുള്ളതാണ് കോൺട്രാക്ടർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. നിർബന്ധമായും 2 ദിവസത്തിനുള്ളിൽ തന്നെ മാറ്റാനുള്ള നിർദ്ദേശം, കർശന നിർദ്ദേശം അവർക്ക് കൊടുക്കുകയും അവർ അത് ചെയ്യാമെന്ന് വാക്കാൽ നമ്മളോട് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്.